കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. തോമരമിറ്റു പൊളിഞ്ഞതു കണ്ടാലും കോമളനായോരു സാമ്പന്മാരിൽ പുത്രനായുള്ളവനച്ഛനെ ചെന്നണഞ്ഞത്തൽ പീണച്ചവൻ കണ്ഠദേശം നിർദയനായി മുറിച്ചു നിന്നങ്ങനെ വിദ്രുതനായതു കാൺകേടോ നീ. വിക്രമം പൂണ്ടുള്ള നക്രവരങ്ങളും ഉഗ്രങ്ങളായുള്ള മീനങ്ങളും തീരത്തു ചെന്നു വലിച്ചു തുടങ്ങിനാർ. ചാരത്തു കണ്ട ശവത്തെയെല്ലാം മുഷ്കരമായൊരു നിർജീവദേഹത്തെയൊക്കവേ ചെന്നു വലിക്കയാലേ നക്രങ്ങൾ തങ്ങളിൽ പേശി നിന്നിടുന്ന തക്കത്തെ കണ്ടോരു മീനനപ്പോൾ വൈകാതെ ചെന്നതു തിന്നു തുടങ്ങിനാൻ. വൈദഗ്ധ്യമാളുന്നോരെന്നു ന്യായം. പൂതന വൈരീതൻ പൂവൽമേ കണ്ടുടൻ ചേതന പോക്കീന വീരന്മാരെ വേഗത്തിൽ ചെന്നു നിന്നാദരിച്ചിടിനാൻ. ആഗതനായോരു ദേവദൂതൻ യാനങ്ങൾ തോറും കരറ്റി നിന്നിടുന്നോൻ മാനിച്ചു പിന്നെയും പിന്നെയും കാൺ. ചാമരം വീയുന്ന കാമിനിമാരെല്ലാം കോമളമാരായി വന്നണഞ്ഞാർ. വീടിക തന്നെയും പാണിയിൽ ചേർത്തു കൊണ്ടാടോപം ചേരുന്ന മാതരെല്ലാം പാടി നിന്നമ്പോടു വന്നതു കണ്ടാലും പാടീരച്ചാറൂറും കൊങ്കയുമായി നേരെ പോയി ചെന്നങ്ങു തിക്കു തുടങ്ങിനാർ. വീരന്മാർ വന്നോരു നൽവഴിക്കേ ആൺമയിൽ ചെന്നങ്ങു വീരത ചെയ്കയാൽ മേന്മ കലർന്നോരു സാമ്പനൂടെ തോമരമിറ്റു പിളർന്നോരു മാറിനെ കാമിനി ചെന്നോ പുണർന്നതു കാൺ. വന്നു വന്നിടുന്ന യാദവന്മാരെ കൊണ്ടമ്പരമെങ്ങും നിറഞ്ഞു തല്ലോ. ഒക്കവേ പോയിനി സ്വർഗത്തിലാകുമ്പോൾ തിക്കുമെന്നുള്ളതു നിർണയിക്കാം. ഇങ്ങനെയോരോരോ വാർത്തകളാസ്ഥയ തങ്ങളിൽ ചൊന്നവർ നിന്ന നേരം നേരിട്ടു നിന്നുള്ള വീരന്മാർക്കെല്ലാവർക്കും വൈരങ്ങൾ മേന്മേലെ പൊങ്ങുകയാൽ ഭൂവിനു ഭാരമായി മേവീനോരെല്ലാരും ദ്യോവിനു ഭാരമായി വന്നു കൂടി. യാദവന്മാരുടെ പാദത്തെ തന്നെയും മാധവൻ തന്നോടെ ഭാവത്തെയും ഇണ്ടൽ കളഞ്ഞോരു മേദിനി തന്നെയും കണ്ടു നിന്നിടുന്ന കാമപാലൻ വേഗത്തിൽ ചെന്നങ്ങു സാഗര തീരത്തു യോഗസ്ഥനായി നോറുങ്ങും നേരം മേവി നിന്നങ്ങനെ കേവല
പാവകയാകിയ ധാരണയാൽ സ്ഥൂലമായുള്ളൊരു ദേഹവും കൈവിട്ടു ലീലനായി മെവീനാൻ കേവലങ്ങൾ. അഗ്രജൻ തന്നോടെ സൽഗതി കണ്ടു നിർവ്യഗ്രനായുള്ളൊരു വാസുദേവൻ വാമമായി നിന്നുള്ളൊരുവിന്മിതേ തൻ കോമള പാദവും ചേർത്തു നന്നായി ധാത്രി തൻ ഭാരവും തീർത്തു നിന്നാസ്ഥയോടാൽത്തറ മേലങ്ങിരുന്ന നേരം മത്സ്യത്തിനുള്ളിലെ ലോഹത്തെ കൊണ്ടു പണ്ടത്യുഗ്രബാണത്തെ ആണ്ടവൻ താൻ കാട്ടുമൃഗങ്ങളെയാട്ടി നിന്നെങ്ങുമേ കാട്ടിൽ നിന്നങ്ങു വരുന്ന നേരം ദൂരവേ കാണായി ദാരുക്കളുടെ വാരിജലോചനൻ പാദം തന്നെ എന്നെ വരുന്നതു കണ്ടൊരു ഭീതിയാൽ തന്നെയും ചാലേ മറച്ചു നന്നായി മേവി നിന്നിടുന്നോരണത്തിനാനനം കേവലം കാണായതെന്നു നന്ദി. വിപ്രന്മാർ ചൊന്നൊരു ശാപത്തിൻ കോപത്താൽ കെൽപ്പു കലർന്നുള്ള ബാണം തന്നെ വമ്പിൽ തോടുത്തു വലിച്ചു വിട്ടിടീനാൻ അമ്പില്ല എന്നുമ്പോൾ എന്തു ദീനം. വല്ലവിമാരുടെ നന്മുഖം രണ്ടിലും മല്ലപ്പോർ കൊങ്കകൾ രണ്ടിലുമായി നിന്നു വിളങ്ങുന്നോരോ മനക്കാൽ തന്നിൽ ചെന്നു തറച്ചീതു ബാണമപ്പോൾ മാനെന്നു ചിന്തിച്ചു ബാണത്തിൻ പിന്നാലെ താനങ്ങു വേഗത്തിൽ ചെന്ന നേരം കാർവർണ്ണൻ തന്നോടൽ കാണായിതെന്നപ്പോൾ കാതരനായവൻ കാൽക്കൽ വീണാൻ ഭീതനായി നിന്നേഴും വ്യാധനോടന്നേരം പ്രീതനായി ചൊല്ലിനാൻ മാധവൻ താൻ മൽപ്രിയമായതു ചെയ്തതു നീയപ്പോൾ വിപ്രിയമെന്നോ ഭയപ്പെടേണ്ട. അല്പമായുള്ളൊരു മൽപ്രിയത്തിൻ ഫലം അല്പമായല്ല താൻ വന്നു ന്യായം. ഇപ്പോഴേ തന്നെ നീ സ്വർഗത്തിൽ പോകണം മൽപ്രിയം ചെയ്യുന്നോരെന്നു ന്യായം. ഇങ്ങനെ കേട്ടൊരു കാട്ടാളൻ താനപ്പോൾ പൊങ്ങിന പേടിയും പോക്കി നേരെ തിണ്ണം തെളിഞ്ഞൊരു കണ്ണന്റെ ചൊല്ലാലെ വിണ്ണിലും പുകീനാൻ പുണ്യവാനായി മാർഗണം കൊണ്ടു മോക്ഷതൻ തൻ പദം മാർഗമായി പൂജിച്ചാനെന്നതല്ലോ ഹേതുവായി വന്നത് പാതക കാതലാം വ്യാധനെ പോക്കുവാൻ വിണ്ണിലെന്നാൽ പുഷ്പങ്ങൾ കൊണ്ടിനി പൂജിച്ചു പോരുന്നോർക്കെ ഫലം വന്നതിന്നു ചൊൽവോ. വ്യാധനെ തന്നെയും വിണ്ണിലങ്ങാക്കിയ മാധവൻ പ്രീതനായി നിന്ന നേരം ദാരുകനാകീന സാരഥി താനപ്പോൾ വാരിജലോചനൻ തന്നെ എങ്ങും ആരാഞ്ഞു പോയെങ്ങും
കണ്ടു നിന്നിടാതെ തേരുമായി നീളെ നടന്നു. പിന്നെ സൗരഭ്യം പൂണ്ടങ്ങു വന്നോരു തെന്നൽ തൻ സൗരഭ്യം തോന്നോരു മാർഗത്തൂടെ ആരാഞ്ഞു ചെന്നപ്പോൾ ദൂരവേ കാണായി വാരിജലോചനൻ പൂവൽ മേനി. കണ്ടോരു നേരത്തു കണ്ണുനീരോലോലെ മണ്ടിച്ചെന്നങ്ങവൻ കാൽക്കൽ വീണാൻ. ചൊല്ലി നിന്നിടിനാൻ നിന്നെയും കാണാതെ അല്ലലിൽ വന്നതു ചൊല്ലവല്ലേൻ. ദിഗ്ഭ്രമം കൊണ്ടു നടക്കരുതായുന്ന ദുർഭ്രമം തന്നെയുമുണ്ടാകുന്നു. വംശമേ കൂടെ മൂടിഞ്ഞു തായല്ലോ കാൺ സംശയമില്ലീനി എന്നു വന്നു. എന്തിനി നിന്നോടെ ചിന്തിതം ചൊല്ലേണം അന്ധകനാഥനാം തമ്പുരാനേ. നിൻ ചരണങ്ങളിൽ തഞ്ചീനോരങ്ങളെ വഞ്ചിച്ചു പോകുന്നോനല്ലയല്ലേ. ദാരുകനിങ്ങനെ ചോദിച്ച നേരത്തു തേരു താൻ പാരമേഴുന്നു നേരെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ